അസ്സലാമു അലൈക്കും. റംഷാസ് ഡെയിലി ഇന്ന് വന്നിരിക്കുന്നത് ചിക്കൻ ഷവർമയുമായിട്ടാണ്. കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു റെസിപ്പിയാണ് ചിക്കൻ ഷവർമ. ഈ ചിക്കൻ ഷവർമ ഇവിടെ ഞാൻ തയ്യാറാക്കുന്നത് ഞാൻ തന്നെ തയ്യാറാക്കിയ കുബൂസും മയണൈസും യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചിക്കൻ ഷവർമ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം കുബൂസ് തയ്യാറാക്കാം. കുബൂസ് തയ്യാറാക്കാനായി 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റിലേക്ക് 1/2 കപ്പ് ചെറിയ ചൂടുള്ള പാല്, അതുപോലെ 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇത് ഉടനെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് മാവ് തയ്യാറാക്കാം. മാവ് തയ്യാറാക്കാനായി ഞാനിവിടെ 1 കപ്പ് മൈദയും അതിലേക്ക് അല്പം ഉപ്പും ചേർത്തു. ഇനി തയ്യാറാക്കി വെച്ച ഈസ്റ്റ് പാൽ മിശ്രിതം ഇതിലേക്ക് ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ഇത് അല്പം ഓയിൽ തടവി നമുക്കൊരു നനഞ്ഞ തുണി കൊണ്ട് കവർ ചെയ്ത് വെക്കാം. ഇതൊരു അരമണിക്കൂർ നമുക്ക് ഇതുപോലെ കവർ ചെയ്ത് വെക്കാം. ഇനി ചിക്കൻ തയ്യാറാക്കാം. ചിക്കനിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, അല്പം ഉപ്പ്, അല്പം ചെറുനാരങ്ങ നീര് ഇവയെല്ലാം ചേർത്ത് നന്നായി പുരട്ടി വയ്ക്കുക. ശേഷം ഇത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഫില്ലിങ്സ് തയ്യാറാക്കുന്നത് എങ്ങനെയാണ് നോക്കാം. ഫില്ലിങ്സിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് കുക്കുംബർ, തക്കാളി, ക്യാബേജ്, മല്ലിയില, അതുപോലെ ചെറുനാരങ്ങ ഇവയൊക്കെയാണ്. ഇതെല്ലാം കൂടെ ഒരു ബൗളിലേക്ക് ഇട്ട് നന്നായി മിക്സ് ചെയ്യണം. ചെയ്ത് വെച്ച ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള മയണൈസ് 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയതെന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുക്കുക. ഒപ്പം അല്പം ഉപ്പും ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടി പോകരുത്. ഈ വെജിറ്റബിൾസിലേക്ക് വേണ്ട വളരെ കുറച്ച് ഉപ്പ് മതി. നമ്മൾ മയണൈസിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഒന്ന് തുറന്ന് നോക്കാം. മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്, നല്ല ഫ്ലഫി ആയി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചെറിയ ചെറിയ ഉരുളകളാക്കിയെടുക്കാം. ഞാനിവിടെ 5 ഉരുളകളാണ് ആക്കിയിരിക്കുന്നത്. ഉരുളയെടുത്ത് പരത്തിയെടുക്കുക. ഇനി ഇത് ചുട്ടെടുക്കാം. ഇതുപോലെ ബാക്കി ഉരുളകളെല്ലാം പരത്തി ഇതുപോലെ ചുട്ടെടുക്കണം. എല്ലാ കുബൂസും റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം നന്നായി പൊന്തി വന്നിട്ടുണ്ട് എല്ലാതും. തയ്യാറാക്കിയ കുബൂസിലെല്ലാം ഫില്ലിങ്സ് വെക്കണം. ഫില്ലിങ്സ് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അതിനായി ഞാൻ ഒരു കുബൂസ് എടുത്ത് അതിന് മുകളിൽ 2 ടീസ്പൂൺ മയണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇവിടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ടൊമാറ്റോ സോസിൽ നിന്നും 1 ടീസ്പൂണും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നു. ഇതിന് ശേഷം നമ്മൾ സെൻറ്ററിൽ ഇതേപോലെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കണം. രണ്ട് സൈഡ് നമുക്ക് റോൾ ചെയ്തെടുക്കണം.
ഇതുപോലെ രണ്ട് സൈഡും റോൾ ചെയ്തെടുത്തതിന് ശേഷം ബട്ടർ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് വീണ്ടും റോൾ ചെയ്തെടുക്കാം. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ബട്ടർ പേപ്പർ തയ്യാറാക്കാം. ഇവിടെ ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ബട്ടർ പേപ്പറാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ ഷവർമ്മ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഷവർമ്മ ഉണ്ടാക്കി കുട്ടികൾക്കെല്ലാം സെർവ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഇനി ഞാൻ പുതിയ പുതിയ വീഡിയോസായിട്ട് വരാം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിൽ പ്രസ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടണിൽ പ്രസ് ചെയ്യുന്നതിലൂടെ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻസായി ലഭിക്കുകയുള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ്.